ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് അവർ ചാനൽ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ആടിൻ്റെ തലച്ചോറ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ള തലച്ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പിടി ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, 2 പച്ചമുളക്, മീഡിയം സൈസിലുള്ള സവാള, ഇഞ്ചി, കറിവേപ്പില, മല്ലി ആൻഡ് പുതിനയില, ഇതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി, മല്ലിയില, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ നമ്മുടെ തലച്ചോറ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ശേഷം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് വേറൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് എരിവിനനുസരിച്ചിട്ട് കുരുമുളകാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇവിടെ യൂസ് ചെയ്യുന്നില്ല, മുളക് പൊടിൻ്റെ ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് തലച്ചോറ്. ഇതിൽ പ്രോട്ടീൻ, വിറ്റമിൻസ്, മിനറൽസ് എന്നിവ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് കൂടി അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ബുദ്ധിവികാസത്തിനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തലച്ചോറ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മട്ടൻ ഇഷ്ടപ്പെടാത്തവർക്കും ഇതിൻ്റെ തലച്ചോറ് ഇതുപോലെ തയ്യാറാക്കിയാൽ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.